ഹായ് ഫ്രണ്ട്സ്, ഒരുപാട് പേര് അപേക്ഷിച്ച ഒരുപാട് ഒഴിവുകളുള്ള ഒരു എക്സാമായിരുന്നു റെയിൽവേയുടെ ഗ്രൂപ്പ് ഡി എക്സാം. അതിൻ്റെ ഡേറ്റ് ഫസ്റ്റ് സ്റ്റേജ് എക്സാമിൻ്റെ ഡേറ്റ് പോകുന്നുണ്ട്. നമുക്ക് നോക്കാം. The computer-based test for recruitment of level 1 post is likely to be start from 17/9/2018. അതായത് സെപ്റ്റംബർ 17 മുതൽ ഫസ്റ്റ് സ്റ്റേജ് എക്സാം കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് റെയിൽവേ ഗ്രൂപ്പ് ഡിയുടെ ഫസ്റ്റ് സ്റ്റേജ് എക്സാം ആരംഭിക്കുന്നതാണ്. ദ എക്സാം സിറ്റി ഡേറ്റ് ആൻഡ് ഷിഫ്റ്റ് ഡീറ്റെയിൽ ഷാൽ ബി മെയ്ഡ് ലൈവ് 10 days പ്രയർ ടു ദി സ്റ്റാർട്ട് ഓഫ് CBT. നമ്മളെ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് തുടങ്ങുന്നതിന് 10 ദിവസം മുമ്പ് നമുക്ക് നമ്മുടെ ഡേറ്റും എക്സാം സിറ്റിയും ഷിഫ്റ്റും എല്ലാം അറിയാൻ സാധിക്കുന്നതാണ്. ഡീറ്റെയിൽ ആയിട്ടുള്ള CBT ഷെഡ്യൂൾ പിന്നീട് അറിയിക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. അതേപോലെ റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ഒഫീഷ്യൽ വെബ്സൈറ്റ് അല്ലാതെ മറ്റ് വെബ്സൈറ്റിൽ വരുന്നതോ സോഷ്യൽ മീഡിയയിൽ വരുന്ന ഒരു വിവരങ്ങളും വിശ്വസിക്കരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ റെയിൽവേയുടെ തിരഞ്ഞെടുപ്പ് പൂർണ്ണമായും അവരുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും എന്ന് പറഞ്ഞിരിക്കുന്നു. മറ്റ് ക്യാഷ് തന്നാൽ ജോലി തരാമെന്നുള്ള അങ്ങനെ പറയുന്നവരെല്ലാം അടുപ്പിക്കരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Subscribe for more videos. To get instant notification for new videos, click on the bell icon.